ഒരു എക്സൈസ് ഓഫീസറുടെ വിക്രയകളാണ് ഇനി കാണാൻ പോകേണ്ടത്. കൈക്കൂലി കൊടുക്കാത്തതിന് കോട്ടയത്ത് എക്സൈസ് ഇൻസ്പെക്ടറുടെ ഗുണ്ടായിസം. കള്ളുഷാപ്പ് ലൈസൻസ് പുതുക്കലിന് പണം ആവശ്യപ്പെട്ടത് നൽകാത്തതിനെ തുടർന്ന് കോട്ടയം എക്സൈസ് സി ഐ മോഹനൻ നായർ റെസ്റ്റോറൻറ്റിലെത്തി അക്രമം കാണിച്ചു. കൈക്കൂലി പണം ഈടാക്കാൻ ഭക്ഷണം വാങ്ങി പണം നൽകാതെ പോവുകയും തുടർന്ന് പണം ആവശ്യപ്പെട്ടപ്പോൾ ജീവനക്കാരൻ്റെ മുഖത്തേക്ക് ആഹാരം വലിച്ചെറിഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. ബുധനാഴ്ച രാത്രി 7:30 കോട്ടയം കരിമ്പിൻകാളിയിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റിൽ എക്സൈസ് സി ഐയുടെ ഗുണ്ടായിസം. റെസ്റ്റോറൻറ്റിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കള്ളുഷാപ്പിൻ്റെ ലൈസൻസ് പുതുക്കി നൽകുന്നതിന് സി ഐ മോഹനൻ നായർ കൈക്കൂലി ആവശ്യപ്പെട്ടതായി ഷാപ്പുടമ പരാതി ഉന്നയിച്ചിരുന്നു. ഹലോ, ഞാനാ കോട്ടയം സി ഐ. എവിടെയാണ്? കരിമ്പിൻകാലാണ് സാറേ. ഞങ്ങൾ അങ്ങോട്ട് വരണോ ഇങ്ങോട്ട് വരൂ? അങ്ങോട്ട് വരാം സാറേ. ഇങ്ങോട്ട് വന്നോളാം. സാർ, ഇന്ന് എത്ര മണിവരെ കാണും സാറേ ഓഫീസ്? എന്നാൽ പണം നൽകാൻ തയ്യാറാകുന്നതോടെയാണ് കൈക്കൂലി പണം ഈടാക്കാൻ സി ഐ നേരിട്ട് ഷാപ്പിലെത്തുന്നത്. റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണം വാങ്ങി നൽകാൻ ആവശ്യപ്പെട്ടതോടെ ഷാപ്പിലെ ജീവനക്കാർ പാഴ്സൽ വാങ്ങി നൽകി, ഒപ്പം ബില്ലും കൈമാറി. എന്നാൽ പണം നൽകാതെ സി ഐ മടങ്ങുകയായിരുന്നു. തുടർന്ന് റെസ്റ്റോറന്റ് ഉടമ കണ്ണൻ ഫോണിൽ വിളിച്ച് പണം നൽകണമെന്നും കോവിഡ് സാഹചര്യത്തിൽ കച്ചവടം മോശമാണെന്നും അറിയിച്ചു. ഇതിൽ പ്രകോപിതനായ സി ഐ ഉടൻ തന്നെ റെസ്റ്റോറന്റിലേക്ക് മടങ്ങിയെത്തി വാങ്ങിയ ആഹാര സാധനങ്ങൾ ജീവനക്കാരുടെ മുഖത്തേക്ക് വലിച്ചെറിയുകയും ഭീഷണി മുഴക്കുകയും ചെയ്തെന്നാണ് പരാതി. ബില്ലെടുത്ത് എൻ്റെ ഇതിലൂടെ തന്നിട്ട് പറഞ്ഞ് നിന്നോട് ആരാ ബില്ല് തരാമെന്നുള്ള രീതിയിൽ ചൂടായി. എൻ്റെ അടുത്ത് ഇതൊക്കെ ഇവിടെ വെച്ചാൽ മതി. 15 മിനിറ്റ് പോലും ആയില്ല, തിരിച്ചു വന്നിട്ട് ഫുഡ് ഇങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ട് നിന്നെ കാണിച്ചു തരാം, സ്ഥാപനം കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ എന്നോട് കുറച്ച് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ച് തിരിച്ചങ്ങ് പോവുകയും ചെയ്തു. അവിടെ ചെന്നപ്പം പുള്ളി 25,000 രൂപ കൈക്കൂലിയായി ആവശ്യപ്പെട്ടു. ഭക്ഷണപ്പൊതി ഇവിടെ നിന്ന് വീട്ടുടെ നേരെ വിളിച്ചിട്ട് എറിഞ്ഞു കൊടുത്തിട്ട് നിന്റെ ഒന്നും വെച്ചില്ല, എനിക്ക് വേണ്ട പട്ടികളെ എന്ന് പറഞ്ഞു കുറേ അസഭ്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. എന്നെയൊക്കെ കാണിച്ചതാടാന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അദ്ദേഹം തിരികെ പോയി. സി ഐ ആണെന്നറിഞ്ഞതോടെ 50% ഡിസ്കൗണ്ടും ബില്ലിൽ നൽകിയിരുന്നതായി റെസ്റ്റോറൻറ്റ് ഉടമ പറയുന്നു. ഇതുപോലും നൽകാൻ തയ്യാറാവാതെയായിരുന്നു സി ഐയുടെ ഗുണ്ടായിസം. എന്നാൽ സംഭവം അപ്പാടെ നിഷേധിക്കുകയാണ് സി ഐ മോഹൻ നായർ. ഭക്ഷണം പഴകിയതിനാൽ തിരികെ ഏൽപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് സി ഐയുടെ വാദം. സംഭവത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഉന്നത തലങ്ങളിൽ പരാതി നൽകാനൊരുങ്ങുകയാണ് റെസ്റ്റോറൻറ്റ് ഉടമ. കൈരളി ന്യൂസ്, കോട്ടയം.